ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്വന്തം നാട്ടുകാരിയായ തൊടുപുഴക്കാരിയായ ആൻഡ്രിയ ഒരു മൂന്നാം ക്ലാസ്സുകാരിയാണ്. നമ്മുടെ കുട്ടികളെല്ലാം ഓൺലൈൻ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് മൊബൈലുകളിലാണ്. എന്നാൽ ഈ ലോക്ക്ഡൗൺ കാലത്ത് ഓൺലൈൻ പഠനത്തോടൊപ്പം തന്നെ സ്വന്തമായൊരു കല അഭ്യസിച്ചിരിക്കുകയാണ് ഈ മൂന്നാം ക്ലാസ്സുകാരി. അതും ആരും പഠിപ്പിച്ചൊന്നുമല്ല കേട്ടോ, യൂട്യൂബിൽ കണ്ട് അഭ്യസിച്ചാണ്. ഈ പ്രകടനം ആരെയും അതിശയിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള പ്രകടനമാണ്. അപ്പോൾ കൊച്ചുമിടിക്കിയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടു. ഈ ലോക്ക്ഡൗൺ കാലത്ത് വളരെയധികം ആൾക്കാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞു മിടുക്കിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്, ആൻഡ്രിയ. ഇതാണ് നമ്മുടെ ആൻഡ്രിയ. ആൻഡ്രിയ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ആൻഡ്രിയ ചേരാണി പബ്ലിക് സ്കൂൾ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? മൂന്നാം ക്ലാസ്സിൽ. അപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു മിടുക്കിയാണ് കേട്ടോ. എന്നിട്ടാണ് നമ്മളെല്ലാം അത്ഭുതപ്പെടുന്ന ഇത്തരത്തിലുള്ള പ്രകടനം കാഴ്ചവെച്ചത്. എവിടെ നോക്കിയാണ് ഇത് പഠിച്ചത്? ആരാ പഠിപ്പിച്ചത്? യൂട്യൂബ് നോക്കി പഠിച്ചു. യൂട്യൂബിൽ നോക്കി പഠിച്ചാണ്. എങ്ങനെയാ മനസ്സിലായത്? എങ്ങനെ യൂട്യൂബിൽ ഈ സംഭവം ഉണ്ടെന്നുള്ളതിൽ എങ്ങനെ അബദ്ധവശം അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ വന്നതാണോ? അല്ല, ഇങ്ങനെ ഞാൻ ജിംനാസ്റ്റിക്കിൻ്റെ ചുമ്മാ ഇങ്ങനെ യൂട്യൂബ് ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ ഈ ജിംനാസ്റ്റിക്കിൻ്റെ വീഡിയോ കണ്ടു. അപ്പോൾ അത് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി, അത് ചെയ്തു. ഫസ്റ്റ് ഒക്കെ തലയും കുത്തി താഴെ വീണായിരുന്നു. ബെഡിലാണോ ചെയ്തത് അല്ലേ? ആ, ബെഡേ ചെയ്തിട്ട് കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ നിരത്തി നോക്കും. അപ്പോൾ ശരിയാവും. എത്ര ദിവസം വേണ്ടി വന്നത് മൊത്തത്തിൽ നന്നായിട്ട് ചെയ്യാൻ? മൊത്തത്തിൽ ചെയ്യാനൊരു രണ്ട് ദിവസം. രണ്ട് ദിവസം കൊണ്ട് സെറ്റപ്പായി. അപ്പൊ ആരും പഠിപ്പിക്കാതെ തന്നെ യൂട്യൂബിൽ തന്നെ നോക്കി എടുത്തിട്ടാണ് ഇത് പഠിച്ചതല്ലേ? രണ്ടു ദിവസം കൊണ്ട് സപ്പോർട്ട് ആയി. അമ്മയച്ചനൊക്കെ വഴക്ക് പറഞ്ഞില്ല ആദ്യം ഇങ്ങനെ കോപ്രായ കാണിക്കണുണ്ടപ്പോ? ഇല്ല, ഇങ്ങനെ ചെയ്ത് കണ്ടപ്പോ അപ്പായിക്കും അമ്മയ്ക്കും അത്ഭുതമായി, പിന്നെ പേടിച്ചും പോയി. അതെ, ചെയ്യരുതെന്ന് ആദ്യം പറഞ്ഞില്ലേ? വഴക്ക് പറഞ്ഞില്ലേ? ഞാനിങ്ങനെ തലയും കുത്തി നിന്നപ്പോ ഈ മുഖമൊക്കെ ചുമന്നു. അത് കണ്ട് അവര് പേടിച്ചു പോയി. അത് കഴിഞ്ഞപ്പോ ആൻഡ്രിയക്കൊക്കെ സിമ്പിൾ ആണെന്ന് മനസ്സിലായി അല്ലേ? അങ്ങനെ എല്ലാം ചെയ്തു തുടങ്ങി. പിന്നെ അപ്പായും അമ്മയും ചേച്ചിയൊക്കെ സപ്പോർട്ടായി. ചേച്ചി എല്ലാത്തിനും കൂടുമോ? ചേച്ചി എല്ലാത്തിനും കൂടും, എന്നെ നന്നായിട്ട് പിടിച്ചു തരും, സപ്പോർട്ട് ചെയ്യും എല്ലാത്തിനും. അങ്ങനെ ചെയ്തു നോക്കൂ, അത് ശരിയാവും എന്നൊക്കെ പറയും. സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ? ഏത് സിനിമയായിരുന്നു? കോട. ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ പോണല്ലോ. ട്രെയിലർ വന്നിട്ടുണ്ട്. അപ്പൊ ആൻഡ്രിയ അതിന്റെ താരമായിട്ടാണ്. ശ്രീജിത് രവി സാറിനെയും സജിജാന്തിയുടെയും മോളായിട്ട് അഭിനയിച്ചു. അതിന്റെ 30 ദിവസം. വാഗമണ്ണിൽ അല്ലേ? അവരൊക്കെ ഇത് കണ്ടായിരുന്നോ ഈ സംഭവം അല്ല? ഞാനവിടെ കാണിച്ചു കൊടുക്കുക. അവിടെ കാണിച്ചു കൊടുക്കുവായിരുന്നു, ഷൂട്ടിംഗ് സെറ്റിൽ കാണിച്ചു കൊടുക്കുവായിരുന്നു. അപ്പൊ അവരെല്ലാം എന്നാ പറഞ്ഞു? സൂപ്പറായിട്ടുണ്ട്. ചേച്ചി അല്ലേ? ചേച്ചിയുടെ പേരെന്തായിരുന്നു? ആൻഡസിക്ക് ഉണ്ടോ ഇതുപോലത്തെ പരിപാടികളൊക്കെ? ഇല്ല, പുള്ളിക്കാരി മാത്രമാണ് ചെയ്യണം അല്ലേ? അപ്പൊ ആദ്യം ചെലപ്പോ എന്തായിരുന്നു ചേച്ചി എന്നുള്ള ആദ്യത്തെ ഉപദേശം എന്നായിരുന്നു? ഇങ്ങനെ ചെയ്യരുതെന്നാണോ പറഞ്ഞത്? അങ്ങനെ പറഞ്ഞില്ല, വീടെടുത്തെന്നൊക്കെ പറഞ്ഞു. ആദ്യം കുറെ തവണ വീണിട്ടുണ്ടായിരുന്നോ? അതോ കട്ടിലുള്ള പ്രകടനങ്ങൾ കാരണം? കട്ടിലേല് തരാന്നായിരുന്നു, പടക്കം പടക്കം പറഞ്ഞ വീടായിരുന്നു. ചേച്ചി വഴക്കുണ്ടാക്കുവോ? ഇതിന്റെ പേരിലാണോ അതോ വേറെ വീട്ടുകാര്യങ്ങളൊക്കെയാണോ? വീട്ടുകാര്യങ്ങൾക്ക് വേണ്ടിട്ടല്ലേ. സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോയപ്പോ ചേച്ചിയെ കൊണ്ടുപോയായിരുന്നോ? പോ. അപ്പൊ ഇനി ചേച്ചിയെ കൊണ്ട് ഒന്ന് പഠിപ്പിക്കാൻ പാടായിരുന്നോ? ചേച്ചിക്ക് താല്പര്യല്ലേ? ഒരു വീട്ടിലൊരു ജിംനാസ്റ്റിക് താരം മതി അല്ലേ? എവിടെയാ പഠിക്കുന്നത്? ജയരാണി പബ്ലിക് സ്കൂൾ. എത്രയെല്ലാം പഠിക്കുന്നത്? 8 ല. ആൻഡ്രിയ കഴിഞ്ഞ ലോക്ക്ഡൗൺ തൊട്ട്, 2020 ലോക്ക്ഡൗൺ തൊട്ട് യൂട്യൂബ് കണ്ടിട്ടാണ് മോളിങ്ങനെ ട്രൈ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു, പിന്നെ അത് കണ്ടിന്യൂസ് ചെയ്ത് ഇങ്ങ് പോന്നു. ഇപ്പം അങ്ങനെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് ട്രെയിനറെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ നമ്മുടെ തൊടുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് ട്രെയിനർ ഇല്ല. ഞങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ടാണ് ഒരു വിഷയമുള്ളത്. മോള് പാട്ട് പാടുന്നുണ്ട്, പിന്നെ അഭിനയമുണ്ട്, ഒരു സിനിമ ചെയ്തിട്ടുണ്ട് മോള്. അത് നെക്സ്റ്റ് വീക്കിൽ റിലീസാവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഒരുപാട് ചാനലുകാർ വന്നിട്ട് ഓരോ ഇന്റർവ്യൂ ഒക്കെ എടുത്തോണ്ട് പോയല്ലോ. അപ്പൊ എപ്പോഴും ഈ അഭ്യാസം കാണിച്ചപ്പോ ശീലമായില്ലേ? അപ്പം ഫുൾ എപ്പോ വേണേലും ചെയ്യാം, ഏത് ഉറക്കത്തിന് വിളിച്ച് ഏൽപ്പിച്ചാലും എല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയില്ലേ? അപ്പൊ യൂട്യൂബ് നോക്കി കുറെ പഠിച്ചു. അപ്പൊ ഇനി അച്ഛൻ പുതിയ ആൾക്കാരെ ഗുരുനാഥന്മാരെ വെച്ച് കൂടുതൽ പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ടോ? എന്നാ അച്ഛൻ പറഞ്ഞത്? ലോക്ക്ഡൌൺ ഒക്കെ മാറട്ടെ, അപ്പൊ നിന്നെ കൊച്ചിയിൽ കൊണ്ടുപോയി പഠിപ്പിക്കാന്ന് പറഞ്ഞു. അതിന് വേണ്ട നടപടികളൊക്കെ അച്ഛൻ തുടങ്ങി കഴിഞ്ഞു അല്ലേ? ഫ്യൂച്ചറിലേക്ക് മോൾക്ക്
അതിനോടാണ് താല്പര്യം. ഞങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ട നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ അവസ്ഥയിൽ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബ് നോക്കിയാലും ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇത് ആൻഡ്രയുടെ അമ്മ, പേര് റിയ. ഇത് ആൻഡ്രയുടെ ചേച്ചി ആൻഡസ. മോള് 8-ാം ക്ലാസ്സിൽ പഠിക്കുന്നു നമ്മുടെ തൊഴിൽ തന്നെ ജയറാണി പബ്ലിക് സ്കൂളിൽ. രണ്ടുപേരും അവിടെ തന്നെയാണ് പഠിക്കുന്നത്. എൻ്റെ പേര് സജീവ് വർഗീസ്. എൻ്റെ പ്രൊഫഷൻ കാറ്ററിംഗ് സർവീസ് ആണ്. ഗോൾഡൻ ഫീസ്റ്റ് കാറ്ററിംഗ് തൊടുപുഴ, അതാണ് എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ പേര്. ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കും. ആൻഡ്രയുടെ ഭാവി പരിപാടികൾ എന്താണ് ആഗ്രഹം? ജിംനാസ്റ്റിക് താരമാണോ, ആക്ട്രസ് ആണോ? അപ്പൊ ഇന്ത്യ മുഴുവൻ, അതായത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ജിംനാസ്റ്റിക് താരമാണോ കേട്ടോ. പിന്നെ ആക്ട്രസ് ആണോ? അതിനുള്ള പ്രതീപ്പ് ആദ്യം തുടങ്ങി കഴിഞ്ഞല്ലോ, ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി ഭാവിയിൽ ഒത്തിരി സിനിമകൾ കിട്ടും കേട്ടോ. അപ്പൊ നന്നായിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോവുക, അതിനോടൊപ്പം തന്നെ പഠനവും കൊണ്ടുപോവുക. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു.